തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോരുന്നു ദൈവം പ്രിയമുള്ളവരെ, അപ്പം തരുന്നവന് വേണം അപ്പനെന്ന് വിളിക്കാൻ എന്നൊരു പുസ്തകത്തിൽ വായിച്ചത് ഓർക്കുന്നു. അപ്പവും അപ്പനും തമ്മിൽ എന്താണ് ബന്ധമെന്നറിയില്ല, എങ്കിലും ബൈബിളിൽ നിന്ന് ഒരർത്ഥം വെളിപ്പെടുന്നുണ്ട്. സ്വന്തം പുത്രനെ ദാനമായി നൽകുന്നൊരപ്പൻ, അതും പുത്രനെ അപ്പമായിട്ട് നമുക്ക് നൽകുന്നു, നുറുക്കപ്പെടുന്ന ഒരപ്പമായി. എല്ലാ ദിവസവും പുത്രനെ അപ്പമായി നമുക്ക് തരുന്ന വലിയൊരു കുർബാനയും അവിടെ നിന്ന് നമുക്ക് സമ്മാനമായി തന്നു. സത്യത്തിൽ ഈ നുറുക്കപ്പെടുന്ന അപ്പത്തെ മറക്കുമ്പോൾ അപ്പനെ തന്നെയാണ് മറക്കുന്നത്. ആ അപ്പം ഭക്ഷിക്കാതാകുമ്പോൾ നമുക്ക് വിശക്കും. വിശന്ന് കണ്ണു കാണാനാകാതിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ചിലപ്പോൾ നമ്മുടെ കാഴ്ചയും മങ്ങും. ജെറൂസലേമിലേക്ക് പോയവർക്കും ഇതൊക്കെ തന്നെയായിരുന്നു. എമ്മാവുസിലേക്ക് പോയവർക്കും ഇത് തന്നെയാണ് അനുഭവം. പക്ഷേ നുറുക്കപ്പെട്ട അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചപ്പോൾ കാഴ്ച ശരിയായി. നമ്മുടെ കലഹങ്ങളിലും ദൂർത്തുകളിലും എല്ലാം നാം ഈ അപ്പത്തെ മറന്നു പോകുന്നുണ്ട്. അപ്പത്തെ മറക്കുന്നത് അപ്പനെ മറക്കുന്നതിന് തുല്യമാണ്. പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും ഈ അപ്പം നമ്മളെ നോക്കിയിരിപ്പുണ്ട്. ഈ അപ്പം ഭക്ഷിക്കുമ്പോൾ കണ്ണു തുറക്കപ്പെടും, വിശപ്പും മാറും. അങ്ങനെ നല്ല കാഴ്ചയുള്ള, ഒന്നിനോടും വിശപ്പില്ലാത്ത, ഒന്നിനോടും ദാഹമില്ലാത്ത നല്ല ദിനങ്ങളുണ്ടാകട്ടെ. ഓരോ ദിനവും ഈ അപ്പം ഭക്ഷിച്ചുകൊണ്ടാകട്ടെ. അപ്പോൾ നമ്മൾ അപ്പനെ ഓർക്കുന്നവരാകും. നന്ദി.